നവകേരളത്തിന്റെ ഭാവി വികസന സാധ്യതകളും കൈവരിച്ച നേട്ടങ്ങളും പൊതുജനങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിക്കുന്നതിനും ജനങ്ങളുമായി സംവദിക്കുന്നതിനുമായി സംസ്ഥാന സർക്കാർ സംഘടിപ്പിക്കുന്ന നവകേരള സദസ്സിന് നെയ്യാറ്റിൻകരയുടെ സ്നേഹാഭിവാദനങ്ങൾ. സംസ്ഥാനത്തെ തെക്കേയറ്റത്തെ നദിയായ നെയ്യാറിന്റെ ഊഷ്മള തീരഭൂവിൽ പുരാണവും ഇതിഹാസവുമൊക്കെ അഭിമാനകരമായ വിധത്തിൽ ഇഴചേർന്ന നെയ്യാറ്റിൻകര സ്വാതന്ത്ര്യ സമര പോരാട്ടങ്ങൾക്ക് സാക്ഷ്യം വഹിക്കുകയും വിവിധ മേഖലകളിൽ അവിസ്മരണീയമായ മൗലിക മുദ്രകൾ സംഭാവന നൽകിയ മഹാരഥന്മാരുടെ ജന്മകർമ്മങ്ങളാലും പ്രശസ്തി ആർജിക്കുകയും ചെയ്ത കരുത്തുറ്റ മണ്ണാണ്. ആരോഗ്യം, വിദ്യാഭ്യാസം, പൊതുമരാമത്ത്, സാമൂഹ്യക്ഷേമം എന്നിങ്ങനെ സകല തലങ്ങളിലും സമാനതകളില്ലാത്ത വികസനത്തിന്റെ പ്രൗഢോജ്വല നേട്ടങ്ങൾ സമ്മാനിക്കപ്പെട്ട നെയ്യാറ്റിൻകരയുടെ പൊൻതിങ്കൾ കല പൊട്ടുചാർത്തിയ സൗഹൃദ ഭൂവിലേക്ക് നവകേരളത്തിന്റെ മഹാവിളംബരവുമായി മുഖ്യമന്ത്രിയും മന്ത്രിമാരും ആഗതരാകുന്നത് ഡിസംബർ 22-നാണ്. ഭരണനിർവഹണത്തിൽ പുതിയ മാതൃക സൃഷ്ടിക്കുന്ന നവകേരള സദസ്സ് പൊതുജനങ്ങളുടെ നിർദ്ദേശങ്ങളും പരാതികളും മന്ത്രിസഭയുമായി നേരിട്ട് പങ്കുവയ്ക്കാനുള്ള അവസരമൊരുക്കും. ജനങ്ങളിൽ നിന്ന് പരാതികൾ സ്വീകരിക്കുന്നതിന് ഓരോ വേദിയിലും സംവിധാനമുണ്ടാകും. നവകേരളത്തിനായുള്ള ഈ ജനകീയ സംവാദയാത്രയുടെ ഭാഗമാകാൻ എല്ലാ ജനാധിപത്യ വിശ്വാസികളെയും ഡിസംബർ 22-ന് വൈകുന്നേരം 4 മണിക്ക് നെയ്യാറ്റിൻകര മുനിസിപ്പൽ സ്റ്റേഡിയത്തിലേക്ക് സഹർഷം സ്വാഗതം ചെയ്യുന്നു.